ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തലച്ചോർ ടേസ്റ്റിലുള്ള അണ്ടാ ബുർജി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ ഉള്ളി ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇടുക. ഇനി ഇതിലേക്ക് ഒരു വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ളത് നല്ല ജീരകമാണ്. നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം, അത് ഇതിലേക്ക് ഇനി ആഡ് ചെയ്യാനുണ്ട്. ഈ ജാറിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഗരം മസാല പൗഡർ ഒരു നുള്ള് എന്ന് പറയാം, കാരണം സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഗരം മസാല പൗഡർ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൗഡർ കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഒരു പേസ്റ്റ് രൂപത്തിൽ തന്നെ നന്നായി അരച്ചെടുക്കുക. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു. ഇനി ആവശ്യമുള്ളത് വലിയ ഉള്ളി 1 ഇതേ രീതി നുറുക്കിയെടുക്കുക. പച്ചമുളക് 2 വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. 3 മുട്ട. നമ്മൾ അരപ്പിലേക്ക് മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിക്കാം. ഇവയെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് അണ്ടാ ബുർജി റെഡിയാക്കി എടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്നുകൂടി വഴറ്റണം. നമ്മുടെ ഉള്ളിയും മുളകൊക്കെ ഒന്ന് വഴന്നു വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള മുട്ടക്കൂട്ട് ഒഴിച്ച് ഒന്ന് ഉടച്ചെടുക്കുക. ഇതേ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. തലച്ചോർ ടേസ്റ്റിലുള്ള അണ്ടാ ബുർജി റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ ഇളക്കി ഉടച്ചെടുത്ത് നമുക്ക് വിളമ്പാവുന്നതാണ്. ഇതേ രീതിയിലൊന്ന് അണ്ടാ ബുർജി റെഡിയാക്കി നോക്കൂ. വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. താങ്ക്സ് ഫോർ വാച്ചിങ്.